ഓക്കെ ഗൈസ്, നമ്മൾ ഇന്ന് ടപ്പിയോക്ക മരത്തിന്റെ കീഴിലാണുള്ളത്. ടപ്പിയോക്ക എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊള്ളി, കപ്പ, പൂള എന്നൊക്കെ അറിയപ്പെടും. ട്രിവാൻഡ്രത്തൊക്കെ ഒരുപാട് ആൾക്കാർ നോക്കുന്നുണ്ട്. മരച്ചീനി, ഓക്കെ, മരച്ചീനി, പൂള, കപ്പ, കൊള്ളി എന്നൊക്കെ. നമ്മുടെ നാട്ടിലാണ് കൊള്ളിയാണ് കേട്ടോ, കൊള്ളിയാണ്. നിങ്ങൾ അവിടെ ആണെങ്കിലും മരച്ചീനിയാണ്. അതെ, പൊതുവെ പൂള എന്നൊക്കെ പറയും, കപ്പ പറയും, പൂള പറയും. പൂള നിങ്ങളുടെ നാട്ടിൽ മാത്രമല്ല, കിഴക്കൻ മേഖലയിലേക്ക് പൂള. ഓക്കെ, അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് എന്ത് പറയാൻ പറ്റും നമുക്ക്? ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഒരുപാട് പറയാനുണ്ട്. ശാസ്ത്രീയ നാമം മനിഹോട്ട് യൂട്ടിലിസിമ എന്നാണ്. ടപ്പിയോക്കയാണ്. ടപ്പിയോക്ക മരച്ചീനിയുടെ ഒരു ചോദ്യമുണ്ട്. ഏറ്റവും കൂടുതൽ മരച്ചീനി ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല ഏതെന്ന് ചോദിച്ചാൽ ഏറ്റവും കൂടുതൽ മരുച്ചീനി ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല തിരുവനന്തപുരം ജില്ലയിലാണ്. ഈ മരച്ചീനി ഉൽപാദനം കൂട്ടാൻ വേണ്ടി ഒരു രാജാവ്, തിരുവിതാംകൂർ രാജാവ് കൂടുതൽ സംഭാവന നൽകിയിട്ടുണ്ടായിരുന്നു. ഏത് രാജാവാണ് വെച്ച് കഴിഞ്ഞാൽ വിശാഖം ശ്രീ വിശാഖം തിരുനാൾ. ശ്രീ വിശാഖം തിരുനാൾ അതിന്റെ ഭാഗമായിട്ട് അദ്ദേഹത്തോട് ആദര സൂചനമായിട്ടാണ് ഒരു ഹൈബ്രിഡ് വെറൈറ്റി. ഇതും അറിയില്ല, ഒരു വിശാഖമാണെന്നറിയില്ല, ഒരു ഹൈബ്രിഡ് വെറൈറ്റി. മരച്ചീനിയുടെ പേരെന്താണ്? വിശാഖം എന്നാണ്. മരച്ചീനിയുടെ പേര് വിശാഖം എന്നാണ്. ശ്രീ വിശാഖം വിശാഖം എന്നാണ്. ശ്രീ വിശാഖം തിരുനാളാണ്. നേതൃത്വം കൊണ്ടുവരാൻ കൂടുതൽ കൊണ്ടുവരാൻ. ഇത് എവിടുന്നാണ് വന്നത്? ഇത് ബ്രസീലിൽ നിന്നാണ്. ആരാണ് കൊണ്ടുവന്നത്? പോർച്ചുഗീസുകാരാണ് കൊണ്ടുവന്നത്. ചോദ്യമുണ്ട്, എന്താണ് ബ്രസീലിലെ ഭാഷ ഏതെന്നുള്ള കാര്യം? പോർച്ചുഗീസ് ആണ്, ഭാഷയാണ് ബ്രസീലുകാർ. എന്നാൽ ലാറ്റിൻ അമേരിക്ക മൊത്തത്തിൽ കൂടുതൽ സംസാരിക്കുന്ന ഏത് ഭാഷയാണെന്ന് ചോദ്യം? ഏത് ഭാഷയാണ്? സ്പാനിഷ് ആണ്. സ്പാനിഷ് ഭാഷ പോർച്ചുഗലിന്റെ അധീനതയിലായിരുന്നു. അമേരിക്ക കണ്ടിട്ടുണ്ടല്ലോ. അല്ല, അങ്ങനെ പോർച്ചുഗലിന്റെ അധീനതയിലായിരുന്നു ബ്രസീൽ. എന്നാൽ ബാക്കി മറ്റു പല ലാറ്റിൻ അമേരിക്കൻ കൺട്രീസും സ്പെയിന്റെ അണ്ടറിലായിരുന്നു. അതായത് അങ്ങനെയാണ് പോർച്ചുഗീസ്. ഓക്കെ, സാറ് നമ്മുടെ എന്താണ് പറയുന്നത്, ചരിത്രവുമായി ബന്ധപ്പെട്ട് വലിയ അപഘാതം. അതെ, നമ്മളിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ടപ്പിയോക്കയെ കുറിച്ചാണ്. അപ്പൊ ഈ കൊള്ളിക്കണ്ടയിൽ അടങ്ങിയിരിക്കുന്നത്, നമ്മള് കൊള്ളിക്കണ്ട എന്നാണല്ലോ പറയാ പൊതുവെ. അതിൽ ആസിഡ് ഏതാണ്? നമ്മൾ കൊള്ളിക്കണ്ടാണ് പൊതുവെ ഇങ്ങനെ പറയാം. അപ്പൊ കൊള്ളിക്കണ്ടയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണെന്ന് പ്രോസിക് ആസിഡ് ആണ് പ്രധാനപ്പെട്ട ചോദ്യം. എന്നാൽ ഓപ്ഷനിൽ പ്രോസിക് ഉണ്ടാവില്ല. ഏതുണ്ടാവും? ഹൈഡ്രോസയാനിക് ആസിഡ് ആയിരിക്കും ഉണ്ടാവുന്നത്. പ്രോസിക് ആസിഡ് എന്ന് പറയുന്നതും ഹൈഡ്രോസയാനിക് ആസിഡ് എന്ന് പറയുന്നതും എന്താണ്? അത് രണ്ടും ഒന്നാണ്. അതുകൊണ്ടാണ് നമ്മൾ കൊള്ളിക്കറി വെക്കുന്ന സമയത്ത് പകുതി ഒരു വെന്ത സമയത്ത് അതിൽ ഒരു ഉമിച്ചുറ്റുക എന്നൊക്കെ പറയലുണ്ട്. അറിയില്ലല്ലേ, കൊള്ളിക്കറി വെക്കല്ലേ? അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ആസിഡ് ഒഴിവാക്കാൻ വേണ്ടി കട്ട് എന്ന് പറയും. പ്രോസിക് ആസിഡ് അല്ലെങ്കിൽ ഹൈഡ്രോസയാനിക് ആസിഡ് ആണ്. പ്രധാനപ്പെട്ട ചോദ്യമാണ്. കൊള്ളിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ്, കൊള്ളിയല്ല മരച്ചീനിയാണ്. കപ്പയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രോസിക് ആസിഡ് ആണ്, ഹൈഡ്രോസയാനിക് ആസിഡ് ആണ്. ഓക്കെയാണ്. വേറെന്താണ് വേറെന്തെങ്കിലും ഇതിനെ കുറിച്ച് പറയാനുണ്ടോ? ഇതുമായി ബന്ധപ്പെട്ട് വേറെന്തെങ്കിലും പറയാനുണ്ടോ? പക്ഷെ ഒരു ഈട്ടൊന്നും ഇടുന്നില്ല, ഒരു ഇതില്ല, ഗുമ്മില്ല, ഒന്നുകൂടെ നല്ല കറുത്ത മണലാണ്. അപ്പോൾ ഫലഭൂയിഷ്ടമായിട്ടുള്ള മണ്ണ് തന്നെയാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് നല്ല രീതിയിലുള്ള കൊള്ളിക്കണ്ട ലഭിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഒരു കൃഷിക്കാരൻ കൂടിയാണ്. ബൊട്ടാണി പഠിച്ച, ഞാൻ നേരത്തെ മുൻപ് സൂചിപ്പിക്കുകയുണ്ടായി, ബൊട്ടാനിസ്റ്റ് ആണ്. അപ്പോൾ നമുക്ക് വൈൻഡപ്പ് ചെയ്യാൻ തോന്നുന്നു. അപ്പോൾ ഓക്കെ, വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക, നമ്മുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. എല്ലാവർക്കും ശുഭരാത്രി, സുഖനിദ്ര. ഓക്കെ അല്ലേ? സുരേഷ് ഗോപിയുടെ ഡയലോഗാണ്. സുരേഷ് ഗോപിയുടെ ഡയലോഗ്, അത് മാറ്റുകയായിരിക്കാണ്. എല്ലാവർക്കും ഗുഡ് നൈറ്റ്.